മുടി മകുടരത്നം സഹിതം വേർപ്പെടുത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കയറിയിട്ടുണ്ട് കേട്ടോ. മാതാജി കയറിയിട്ടുണ്ടേ. മാതാജി കയറിയിട്ടുണ്ട്. ഒരാളൂടെ ചെല്ലിക്കും. വിമുച്യരസനാബന്ധം ബാലഹത്യാഹതപ്രദം തേജസാമണിനാഹീനം ശിബിരാനിരയാപനം. ശ്രീല പ്രഭാതർക്ക് ജയ്. ബാലഹത്യ ചെയ്യുകയാൽ അവന്റെ അശ്വത്ഥമാവ് ശരീര തേജസ് നേരത്തെ തന്നെ നഷ്ടമായിരുന്നു. മാത്രവുമല്ല, ഇപ്പോൾ അതിനു പുറമെ ശിരോരത്നം കൂടി നഷ്ടപ്പെടുകയാൽ അവർ കൂടുതൽ ബലഹീനനായി തീർന്നു. അപ്രകാരം അവൻ ബന്ധന വിമുക്തനാക്കപ്പെടുകയും ശിബിരത്തിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. മാതാജി മ്യൂട്ടാ. ഒരാളൂടെ വായിച്ചോളൂ. അതെ, ഈ ശ്ലോകം തീരും. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി വായിച്ചോളൂ. ഞാൻ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വചനം ദ്രവിണാദാനം സ്ഥാന നിര്യാപണം തഥാ യേഷ ഹി ബ്രഹ്മബന്ധൂനാം വധോന്യൂസ്തി ദേഹികാം. വിവർത്തനം. ശ്രീലപ്രഭുവാദിക്ക് ശിരസിൽ നിന്നും മുടി ഛേദിക്കുന്നതും ധനത്തിന്റെ അനുഭവാവകാശം നഷ്ടപ്പെടുന്നതും ഭവനത്തിൽ നിന്നും മാട്ടിപ്പായിക്കുന്നതുമാണ് ഒരു ബ്രാഹ്മണ ബന്ധുവിന് നിർദ്ദേശിച്ചിട്ടുള്ള ശിക്ഷകൾ. ശരീരത്തെ ഹനിക്കണമെന്ന ആദേശമില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനുഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഖ്യം മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥര ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീ അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ
ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രഭു ഷെയർ ചെയ്ത് കാണില്ലേ മാതാജി? ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. അധ്യായം 9 പുതിയ അധ്യായം തുടങ്ങണം. നമ്മള് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. ഭീഷ്മദേവൻ സരസയ്യയിൽ കിടക്കണം അല്ലെ. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ഭീഷ്മദേവൻ ഭൗതിക ശരീരം വെടിഞ്ഞത്. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂതവാച ഇതി ഭീത പ്രജാദ്രോഹാദ് സർവധർമ്മ വിവിത്സയ തതോ വിനശനം പ്രാഗാദ് യത്ര ദേവ പ്രദോപദത്. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു ഇപ്രകാരം ഭീതഃ ഭീതി പൂണ്ട് പ്രജാദ്രോഹാദ് പ്രജകളെ വധിക്കാൽ സർവ ധാർമ്മിക കർമ്മങ്ങൾ വിവിത്സയ വിനശനം യുദ്ധക്കളം പ്രാഗാദ് ദേവവ്രതഃ. ഭീഷ്മദേവന്റെ മറ്റൊരു പേരാണ് ദേവവ്രതൻ. അതായത് മരണാസന്നനായി ശയിക്കുന്ന സ്ഥലത്തേക്ക് പോയി എന്നാണ് പറയണത്. സൂത ഗോസ്വാമി പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അനേകം പ്രജകളുടെ ജീവൻ അപഹരിച്ചതിൽ ഭീതനായ യുധിഷ്ഠിര മഹാരാജാവ് യുദ്ധം നടന്നിടത്തേക്ക് ചെന്നു. അവിടെ ഭീഷ്മദേവൻ മരണാസന്നനായി ശരശയ്യയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ശരശയ്യ ശരത്യം കൊണ്ടുണ്ടാക്കിയ ഒരു ശയ്യയില് ശയിക്കുന്നുണ്ടായിരുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭുവാദിക്ക് ജയ്. ഈ 9ാം അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇച്ഛിച്ചതുപോലെ തൊഴിൽപരമായ കർത്തവ്യങ്ങളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഭീഷ്മദേവൻ യുധിഷ്ഠിര രാജാവിന് പകർന്നു നൽകും. യുധിഷ്ഠിര രാജാവിന് അതീന്ദ്രിയ അറിവ് പകർന്നു കൊടുക്കാനായിട്ടാണ് ഭീഷ്മദേവന്റെ അടുത്തേക്ക് പോയിരിക്കുന്നത്. കൂടാതെ നശ്വരമായി ഭൗതിക ലോകത്തു നിന്നും വിട പറയാനുള്ള അന്ത്യവേളയിൽ ഭീഷ്മദേവൻ ഭഗവാന് തന്റെ അന്തിമ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും തുടർന്നുള്ള ഭൗതിക കർമ്മബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകുകയും ചെയ്യും. ഭീഷ്മദേവൻ സ്വ ഇച്ഛയാൽ, അതാണ് സ്വച്ഛയാൽ, ദേഹവിയോഗത്തിനുള്ള അനുഗ്രഹ ശക്തി നേടിയിരുന്നു. ശരശയ്യയിൽ ശയിക്കുക എന്നത് അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്തതായിരുന്നു. നമ്മളാണെങ്കിൽ ആര് വന്നാലും വേണ്ടില്ല ഈ വേദനയൊന്നും സഹിക്കണേന് പകരം എന്താ വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ച് കിടക്കും അല്ലെ. അതേസമയം ആ ദേഹവിയോഗത്തിനുള്ള അനുഗ്രഹ ശക്തി എന്താണ്? സ്വ ഇച്ഛയാൽ, സ്വന്തം ഇച്ഛയോടെ മരിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. രോഗശയ്യയിൽ ശയിക്കുക എന്നത് അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്തതായിരുന്നു. ശരശയ്യയിൽ ശയിക്കുക എന്നത് അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്തായിരുന്നു. മഹായോദ്ധാവായ അദ്ദേഹം ഇത്തരത്തിൽ ശരീരം വെടിയുന്നത് സമകാലികരായ സർവവിശിഷ്ട ജനങ്ങളുടെയും ശ്രദ്ധ ആകർഷിച്ചു. അവരെല്ലാവരും ആ മഹാത്മാവിനോടുള്ള അവരുടെ സ്നേഹവും ആദരവും മമതയും പ്രകടിപ്പിക്കാൻ അവിടെ സന്നിഹിതരായിരുന്നു. വലിയ വലിയ ഋഷിമാരും ദേവന്മാരും സാധാരണ ജനങ്ങളും ആചാര്യന്മാരും എല്ലാവരും ഭീഷ്മദേവനെ യാത്ര അയക്കാനായിട്ട് അവിടെ എത്തി. ശ്ലോകം 2. തദാദേ ഭ്രാതര സർവേ സദൈശ്വര്യ സ്വർണഭൂഷിതൈഹി അന്വഗച്ഛൻ വിപ്ര വ്യാസധൗമായതസ്തദാ. തദാ അപ്പോൾ തേ അവരെല്ലാം ഭ്രാതരഃ ഭ്രാതാക്കൾ സർവേ ഒന്നിച്ച് തത് അശ്വൈഹി ആന്തരവശങ്ങളാൽ വലിക്കപ്പെടുന്ന സ്വർണം ഭൂഷിതൈഹി അന്വഗച്ഛൻ മറ്റൊന്നായി രഥൈഹി വിപ്ര
അല്ലയോ ബ്രാഹ്മണരെ ബ്രാഹ്മണരെ വ്യാസ വ്യാസമഹർഷി ധൗമ്യ ധൗമ്യൻ ആദയഃ മറ്റുള്ളവരും അധ കൂടെ ഭാവാർത്ഥം വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാതിക്ക്. അപ്പോൾ സ്വർണാലങ്കൃതമായ ഒന്നാന്തരം കുതിരകളെ ബന്ധിച്ച മനോഹരമായ രഥങ്ങളിൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം അദ്ദേഹത്തെ അനുഗമിച്ചു. യുധിഷ്ഠിരൻ പോയപ്പോള് സഹോദരന്മാരും കൂടെ പോയി. അവരോടൊപ്പം വ്യാസദേവൻ ഉണ്ടായിരുന്നു, ധൗമ്യൻ ഉണ്ടായിരുന്നു. ധൗമ്യൻ എന്ന് പറയുന്നത് പാണ്ഡവരുടെ പുരോഹിതൻ, പണ്ഡിതനായ പുരോഹിതനും കൂടി ഉണ്ടായിരുന്നു. അതാണ് ധൗമ്യൻ. ധൗമ്യനെ പോലെയുള്ള ഋഷിമാരും മറ്റുള്ളവരും ഉണ്ടായിരുന്നു. ശ്ലോകം 3. ഭഗവാനഭിവിപ്രർഷേ രഥേന ധനഞ്ജയ സാതൈർവ്യാരോപദ നൃപ കുവേര ഇവ ഗുഹ്യകൈഹി. ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അഭി കൂടെ വിപ്രഋഷേ അതില് ഋഷിയായ ബ്രാഹ്മണരിൽ തന്നെ ഋഷിയായ ശ്രേഷ്ഠനായ രഥേന ധനഞ്ജയനോടൊപ്പം ധനഞ്ജയനോടൊപ്പം അതാണ് പറയണേ. ധനഞ്ജയനോടൊപ്പം ആരാണ് ധനഞ്ജയൻ? അർജുനൻ സഹ അദ്ദേഹം കൈത അവരാൽ വ്യരോചത കാണപ്പെട്ടു. നൃപഹ രാജാവ് കുബേര ദാമോദര ലീലയില് പഠിച്ചതാണ് അല്ലെ, കുബേര എന്നും പറഞ്ഞുകൊണ്ടുള്ള ആ ശ്ലോകം. ദേവന്മാരുടെ ധനകാര്യസ്ഥൻ കുബേരൻ ഇവ പോലെ സഹചാരികൾ. ഭാവാർത്ഥം ശിലപ്രഭാതിക്ക്. അല്ലയോ വിപ്രർഷിയെ ശൗനകനോട് പറയണ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണ ഭഗവാനും അർജുനനോടൊപ്പം രഥത്തിൽ അവരെ അനുഗമിച്ചിരുന്നു. അപ്രകാരം യുധിഷ്ഠിര രാജാവ് തന്റെ സഹചാരികളായ ഗുഹ്യകരാൽ വലയം ചെയ്യപ്പെട്ട കുബേരനെ പോലെ അത്യന്തം കുലീനനായി കാണപ്പെട്ടു. എന്താണ്, കൃഷ്ണ ഭഗവാൻ വളരെ കുലീനനായിട്ട് കാണപ്പെട്ടു. എപ്പോഴാണ്? ആരെപ്പോലെ? എന്താണ്, യുധിഷ്ഠിര രാജാവ് സഹചാരികളായ ഗുഹ്യകരാൽ വലയം ചെയ്യപ്പെട്ട കുബേരനെ പോലെ അത്യന്തം കുലീനനായി കാണപ്പെട്ടു. മഹാരാജാവ് യുധിഷ്ഠിരൻ വളരെ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഇതൊക്കെ വന്നപ്പോഴേ കുബേരനെ പോലെ തോന്നിച്ചു. അതാണ് പറയണത്. അതായത് ഇത്ര ഭംഗിയായിട്ട് പോണം എന്നുള്ളതും ഭഗവാന്റെ ഇച്ഛ തന്നെയാണ്. എന്താണ്, ഇവര് സർവ ഐശ്വര്യങ്ങളോടും കൂടി ആണ് ജീവിക്കുന്നത് എന്ന് ഭീഷ്മദേവനെ കാണിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇവര് സർവാഭരണ വിഭൂഷിതകളായിട്ട് അവരായിട്ട് പോണത്. അപ്പോൾ കുബേരനെ പോലെ തോന്നിപ്പിക്കപ്പെട്ടു എന്നാണ് പറയണത്. അതീവ ആഭിജാത്യത്തോടെ പാണ്ഡവർ ഭീഷ്മദേവ സമക്ഷം ആഗതരാകണമെന്ന് കൃഷ്ണ ഭഗവാൻ ആഗ്രഹിച്ചു. കേട്ടില്ലേ? അതായത് എന്താണ്, അതീവ ആഭിജാത്യത്തോടെ അവരെ കണ്ടാൽ തന്നെ അവര് ഇപ്പോഴത്തെ യുവരാജാവാണ് അല്ലെ രാജാവാണ് എന്നുള്ളത് മനസ്സിലാക്കത്തക്ക വിധത്തിൽ വളരെ ആഡംബരത്തോടുകൂടി പോണം. അത് കണ്ടിട്ട് വേണം ഭീഷ്മദേവന് ഈ ദേഹം വിടിയാനായിട്ട്. തന്റെ അന്ത്യവേളയിൽ അവരെ അപ്രകാരം സന്തുഷ്ടരായി ദർശിക്കുന്നതിൽ ഭീഷ്മദേവൻ സന്തോഷവാനാകും. ഭഗവാൻ പറയണ ആ സമയത്ത് അവരെ സന്തുഷ്ടരായി ദർശിക്കുന്ന ഭീഷ്മദേവൻ സന്തോഷമാണ്. സർവദേവന്മാരിൽ വെച്ച് ഏറ്റവും ധനാഢ്യനാണ് ആര്? കുബേരൻ. കുബേരനാണ് ധനാഢ്യൻ. ഇവിടെ യുധിഷ്ഠിര രാജാവ് കുബേരനെ പോലെ കാണപ്പെട്ടു. അതായത് സർവ ആഭരണ വിഭൂഷിതനായിട്ടാണ് യുധിഷ്ഠിര മഹാരാജാവിനെ കാണപ്പെട്ടത്. സർവദേവന്മാരിൽ വെച്ച് ഏറ്റവും ധനാഢ്യൻ കുബേരനാകുന്നു. ഇവിടെ യുധിഷ്ഠിര രാജാവ് കുബേരനെ പോലെ കാണപ്പെട്ടു. കാരണം
ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പമുള്ള ആഗമനം യുധിഷ്ഠിര രാജാവിന്റെ രാജപദവിക്ക് തികച്ചും അനുയോജ്യമായതായിരുന്നു. യുധിഷ്ഠിര മഹാരാജാവ് രാജ്യം ലഭിച്ചതിന് ശേഷം ആണ് ഭഗവാൻ പാണ്ഡവരെയും കൂട്ടി വരുന്നത് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പമുള്ള ആഗമനം യുധിഷ്ഠിര രാജാവിന്റെ രാജ്യപദവിക്ക് തികച്ചും അനുയോജ്യ. എന്നിട്ടാണ് ഭീഷ്മദേവരെ കാണാനായിട്ട് അവിടെ എത്തിയത്. ശ്ലോകം 4. ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവ്യച്യുതമിവാമരം ദിവ്യച്യുതമിവാമരം പ്രണേമോ പാണ്ഡവ ഭീഷ്മം സാനുഗാ സഹചക്രിണ. ദൃഷ്ട്വാ ഇപ്രകാരം കണ്ടിട്ട് നിപതിതം ശയിക്കുന്ന ഭൂമൗ ഭൂമിയിൽ ദിവഹ ആകാശത്തു നിന്ന് ശുദ്ധം പതിച്ച ഇവ പോലെ അമരം ദേവൻ പ്രണേമുഹു പാണ്ഡവ പാണ്ഡുപുത്രൻ ഭീഷ്മദേവനെ സ അനുഗ ഭ്രാതാക്കളോടൊപ്പം യുധിഷ്ഠിരനും അനുജന്മാരും സഹ ചക്രിണ ഭഗവാൻ. എന്തുകൊണ്ടാണ് ചക്രിണ എന്ന് പറയുന്നത്? സുദർശന ചക്രം കയ്യിലേന്തിയ ഭഗവാനുണ്ട്. ഭീഷ്മർ എങ്ങനെ കിടക്കണ? വിണ്ണിൽ നിന്നും പതിച്ച ദേവനെ പോലെ കിടക്കണ ഭീഷ്മദേവരുടെ അടുത്തേക്ക് യുധിഷ്ഠിരനും അതുപോലെ തന്നെ സഹോദരന്മാരും എല്ലാവരും ചക്രിണ ഭഗവാനൊപ്പം വന്നിരിക്കുകയാണ് ഭീഷ്മദേവനെ കാണാൻ. അത് ചെന്ന് കണ്ടപ്പോൾ എന്താ തോന്നിയത്? ആകാശത്തു നിന്നും പതിച്ച ഒരു ദേവനെ പോലെ ആ ശരശയ്യയിൽ കിടക്കുമ്പോഴും ആ തേജസ്സിന് ഒരു കുറവുമില്ല എന്ന് കാണിക്കാണ്. വിണ്ണിൽ നിന്നും പതിച്ച ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ, ആരാണ് അദ്ദേഹം? ഭീഷ്മൻ. ദർശിച്ച പാണ്ഡവ രാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളും ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന് മുന്നിൽ പ്രണമിച്ചു. ഭാവാർത്ഥം: ശ്രീകൃഷ്ണ ഭഗവാൻ മാതുലപുത്രൻ എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഇളയ സഹോദരനാണെന്ന് മാത്രമല്ല അർജുനന്റെ ഉറ്റ മിത്രവുമായിരുന്നു. കുന്തിദേവിയുടെ സഹോദരനായ സഹോദരന്റെ മകനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ, വസുദേവരുടെ. അപ്പൊ അതുകൊണ്ട് മാതുലപുത്രനാണ്. അപ്പൊ മഹാരാജാവായിട്ട് മാതുലപുത്രനാണ്. പിന്നെ യുധിഷ്ഠിരനേക്കാൾ ഇളയതുമാണ്. അപ്പൊ ഇളയ സഹോദരനാണെന്ന് മാത്രമല്ല അർജുനന്റെ ഉറ്റ മിത്രവുമാകുന്നു. എന്നാൽ പാണ്ഡവ കുലത്തിൽ ഏവരും ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന കാര്യം മനസ്സിലാക്കിയിരുന്നു. ബാക്കി ആർക്കും അത് മനസ്സിലായിരുന്നില്ല. പക്ഷെ പാണ്ഡവർക്ക് അത് മനസ്സിലായിരുന്നു. തന്റെ പരമോന്നത പദവിയെക്കുറിച്ച് പൂർണ്ണ ബോധവാനാണെങ്കിൽ തന്നെയും ഭഗവാൻ സദാ മാനവ ആചാരം അനുസരിച്ച് പെരുമാറിയിരുന്നു. ഈ പരമദിവ്യോത്തമ പുരുഷൻ വന്ന് ഭീഷ്മദേവനെ പ്രണമിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഭഗവാൻ ഇവിടെ മനുഷ്യനായിട്ട് അവതരിച്ചപ്പോൾ എല്ലാ മര്യാദകളും പാലിച്ചിരുന്നു. അതാണ് ഭഗവാൻ സദാ മാനവ ആചാരം അനുസരിച്ച് പെരുമാറിയിരുന്നു. ആകയാലാണ് യുധിഷ്ഠിര രാജാവിന്റെ ഇളയ ഭ്രാതാക്കളിൽ ഒരുവൻ എന്ന പോലെ അദ്ദേഹവും മരണാസന്നനായ ഭീഷ്മദേവന്റെ സമക്ഷത്തിൽ വണങ്ങിയത്. അതുകൊണ്ടാണ് ഭീഷ്മദേവരെ കണ്ടപ്പോൾ യുധിഷ്ഠിരനും സഹോദരന്മാരൊക്കെ വണങ്ങിയ കൂട്ടത്തില് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനും അദ്ദേഹത്തെ നമിച്ചു. ശ്ലോകം 5. തത്ര ബ്രഹ്മർഷയ സർവേ ദേവർഷയശ്ച സത്തമ രാജർഷയശ്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുംഗവം. ഹരേ മാതാജി 8:15 അവള് പറയണേ. 8:20 8:15 ആവുമ്പോ നമുക്ക് നിർത്തണം. അപ്പൊ 8:15 കഴിയുമ്പോ പറയണം. ഹരേ കൃഷ്ണ. തത്ര അവിടെ ബ്രഹ്മർഷയ ബ്രഹ്മഋഷികൾ സർവരും ദേവർഷയ സത്തമ രാജഋഷയ
രാജഋഷികൾ. രാജഋഷികൾ. എന്തുകൊണ്ടാണ് അവര് രാജഋഷികൾ എന്ന് പറയുന്നത്? രാജാക്കന്മാരുമാണ്, ഋഷികൾക്ക് തുല്യമായി. ഋഷികൾക്ക് തുല്യമായി. അതേപോലെ ബ്രഹ്മർഷികൾ, ബ്രഹ്മ അറിയുന്നവര് ഋഷികൾക്ക് തുല്യമുള്ളവർ. അവരും തത്ര അവിടെ ആസൻ സന്നിഹിതരായി ദ്രഷ്ടും കാണാനായി ഭരതരാജാവികൾ പുങ്കവം വിവർത്തനം അർത്ഥം സുലപ്രഭാതിക്ക് ഭരതവംശജരിൽ മുഖ്യനെ, അതാണ് ഭീഷ്മദേവൻ, ഒരു നോക്ക് കാണുവാനായി മാത്രം പ്രപഞ്ചത്തിലെ മഹാത്മാക്കളെല്ലാം സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികൾ, ബ്രഹ്മർഷികൾ, രാജർഷികൾ എന്നിവരെല്ലാം അവിടെ സമ്മേളിച്ചു. ദേവർഷികളും ബ്രഹ്മർഷികളും രാജർഷികളും അവരെല്ലാം അവിടെ വന്നു. ഭാവാർത്ഥം: ആത്മീയ നേട്ടങ്ങളിലൂടെ പരിപൂർണത പ്രാപ്തമാക്കിയവരാണ് ഋഷിമാർ. ഭൗതിക നേട്ടമല്ല, ആത്മീയ നേട്ടം. അത്തരം ആത്മീയ നേട്ടങ്ങൾ ഒരു രാജാവാകട്ടെ ഭിക്ഷാന്തേഹിയാകട്ടെ അങ്ങനെ ഏവർക്കും പ്രാപ്തമാക്കാവുന്നതുമാകുന്നു. ഭീഷ്മദേവനും സ്വയം ബ്രഹ്മർഷികളിൽ ഒരാളും ഭരതരാജാവിന്റെ അനന്തരഗാമികളിൽ വരിഷ്ഠനുമാകുന്നു. ഭീഷ്മരും ബ്രഹ്മർഷികളിൽ ഒരുവനാണ്, ഭരതരാജാവിന്റെ അനന്തരഗാമികളിൽ വരിഷ്ഠൻ. വരിഷ്ഠൻ എന്ന് വെച്ചാൽ ശ്രേഷ്ഠനുമാകുന്നു. എല്ലാ ഋഷിമാരും സത്വഗുണത്തിൽ അധിഷ്ഠിതരാകുന്നു. അവരെല്ലാവരും ആ മഹായോദ്ധാവിന്റെ മരണാസന്ന വൃത്താന്തം അറിഞ്ഞ് അവിടെ സമ്മേളിച്ചു. നോക്കുക, ശ്ലോകം 6 തുടങ്ങി 7 വരെ, 6 7. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബഹദരായണ ബൃഹദശ്വോ ഭരദ്വാജ സശിഷ്യോ രേണുകാസുതഃ വസിഷ്ഠ ഇന്ദ്രപ്രമദസ്ത്രിതോ ഗൃഹസമാതോസിത കാക്ഷ്യവാൻ ഗൗതമോത്രിശ്ച കൗശികോധാ സുദർശന. അവിടെ വന്ന ആൾക്കാരെയൊക്കെ പേര് പറയണ. പർവ്വതഃ പർവ്വതമുനി വന്നു, നാരദഃ മുനി, ഭഗവാന്റെ അവതാരം തന്നെയാണ്. ബാദരായണ വ്യാസദേവന്റെ അവതാരമായിട്ടുള്ള വ്യാസദേവൻ വന്നു. ബൃഹദശ്വ ഭരദ്വാജ സശിഷ്യ ഇവരെല്ലാം ശിഷ്യരോടൊത്തു വന്നു. രേണുകാസുത പരശുരാമനും എത്തി. വസിഷ്ഠനെത്തി. ഇന്ദ്രപ്രമദൻ വന്നു. ത്രിദഃ ഗൃത്സമദഃ അസിതഃ ഒരു മുനിമാരാണ് അതൊക്കെ. കക്ഷിവാൻ ഗൗതമഃ അത്രി പിന്നെ കുറെ ആളുകൾ അവിടെ സന്നിഹിതരായി. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാതിക്ക്. പർവ്വതമുനി, നാരദൻ, ധൗമ്യൻ, ഭഗവത് അവതാരമായ വ്യാസൻ, ബൃഹദശ്വൻ, ഭരദ്വാജൻ, പരശുരാമനും ശിഷ്യരും, വസിഷ്ഠൻ, ഇന്ദ്രപ്രമദൻ, ത്രിദൻ, ഗൃത്സമദൻ, അസിതൻ, കക്ഷിവാൻ, ഗൗതമൻ, അത്രി, കൗശികൻ, സുദർശൻ എന്നിവരെ പോലുള്ള സർവ ഋഷിമാരും സന്നിഹിതരായിരുന്നു. അപ്പൊ നമുക്ക് ഇത്രയും ബഹുമാനപ്പെട്ട ഒരാളായിട്ടാണ് അല്ലെ. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ആ മഹാന്റെ ദേഹം വെടിയുന്ന സമയമായപ്പോള് അവിടെ ഒത്തുകൂടിയത്. ഭാവാർത്ഥം: പർവ്വതമുനി എന്ന് വെച്ചാല് മുതിർന്ന മുനിവര്യന്മാരിൽ ഒരാളായി കരുതപ്പെടുന്നതാണ് പർവ്വതമുനി. അദ്ദേഹം മിക്കവാറും എല്ലായ്പ്പോഴും നാരദമുനിയുടെ സന്തത സഹചാരിയായിരുന്നു. യാതൊരു ഭൗതിക വാഹനങ്ങളുടെയും സഹായമില്ലാതെ വായുവിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഗഗന സഞ്ചാരികളുമാണ് അവരിരുവരും. ആരൊക്കെ? നാരദമുനിയും ഗഗന സഞ്ചാരി, ആകാശത്തിലൂടെ യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിവുള്ളവർ. ഇനി അഥവാ ദേവന്മാർക്ക് മധ്യയുള്ള ശ്രേഷ്ഠ ഋഷിയാകുന്നു. മഹാരാജാവ് പരീക്ഷത്തിന്റെ പുത്രനായ ജനമേജയ മഹാരാജാവിന്റെ യജ്ഞ ചടങ്ങിൽ അദ്ദേഹവും നാരദമുനിയോടൊപ്പം സന്നിഹിതനായിരുന്നു. അപ്പോൾ
അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറയണത് അല്ലെ. ഈ യജ്ഞത്തിൽ ഭുവനത്തിലെ മുഴുവൻ സർപ്പങ്ങളെയും കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നു. ഭഗവത് മഹാത്മ്യങ്ങൾ ആലപിച്ചുകൊണ്ട് വായുമാർഗം സഞ്ചരിക്കാൻ കഴിവുള്ളവരാകിയാൽ പർവ്വതമുനിയും നാരദനും ഗന്ധർവരെന്നും വിളിക്കപ്പെടുന്നു. ഇപ്പൊ പരീക്ഷിത്ത് രാജാവിന്റെ മകനാണ് ആര്? ജനമേജയ പരീക്ഷിത്ത് മഹാരാജാവിന് ശൃംഗിയുടെ കയ്യിൽ നിന്ന് ബ്രാഹ്മണ ശാപം ലഭിച്ചു. അങ്ങനെ 7 ദിവസം ഭാഗവതം കേട്ടു. അത് കഴിഞ്ഞിട്ട് തക്ഷകൻ കടിച്ച് മരിക്കുകയും ചെയ്തു. പക്ഷെ ആ ദേഷ്യം ആർക്ക് വന്നു? ജനമേജയൻ അദ്ദേഹത്തിന്റെ മകന് വന്ന് എന്നിട്ട് എല്ലാ സർപ്പങ്ങളെയും കൊല്ലാനായിട്ട് ഉള്ളൊരു യജ്ഞം നടത്തി അല്ലെ. ആ യജ്ഞത്തിലേക്ക് മുഴുവൻ സർപ്പങ്ങളെയും കൊല്ലാൻ വിചാരിച്ചുകൊണ്ടൊരു യജ്ഞം നടത്തി. അപ്പൊ നാരദമുനിയോടൊപ്പം ആ യജ്ഞ ചടങ്ങിലുണ്ടായിരുന്നു. ഈ യജ്ഞത്തെ ഭുവനത്തിലെ മുഴുവൻ സർപ്പങ്ങളെയും കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നു. ഭഗവത് മഹാത്മ്യങ്ങൾ ആലപിച്ചുകൊണ്ട് വായുമാർഗം സഞ്ചരിക്കാൻ കഴിവുള്ളവരാകയാൽ പർവ്വതമുനിയും നാരദനും അവരെ എന്തെന്നാ പറയണ? ഗന്ധർവരെന്നും വിളിക്കപ്പെടുന്നു. വായുമാർഗം സഞ്ചരിക്കാൻ കഴിയുന്ന അവർ ദ്രൗപദിയുടെ സ്വയംവരം ആകാശത്തു നിന്നും വീക്ഷിച്ചു. നാരദമുനിയെ പോലെ പർവ്വതമുനിയും ഇന്ദ്രന്റെ സ്വർഗത്തിലെ രാജസദസ് സന്ദർശിക്കുക പതിവായിരുന്നു. അവർക്കൊക്കെ ആകാശത്തിലൂടെ എങ്ങനെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രന്റെ അവിടെ അന്തഃപുരത്തില് പോവാറുണ്ടായിരുന്നു. രാജസദസ് സന്ദർശിക്കാൻ പതിവായിരുന്നു. പ്രമുഖ ദേവന്മാരിൽ ഒരാളായ കുബേരന്റെ രാജസദസ്സും ഒരു ഗന്ധർവൻ എന്ന നിലയിൽ അദ്ദേഹം ചിലപ്പോഴൊക്കെ സന്ദർശിച്ചിരുന്നു. മഹാരാജാവ് സൃഞ്ജയന്റെ പുത്രിയെ സംബന്ധിച്ച് നാരദനും പർവ്വതമുനിയും ഒരിക്കൽ വിഷമസന്ധിയിലായിരുന്നു. പർവ്വതമുനിയുടെ അനുഗ്രഹത്താൽ മഹാരാജാവ് സൃഞ്ജയന് പുത്ര സൗഭാഗ്യം പ്രാപ്തമായി. അതാണ് പർവ്വതമുനിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്തത് നാരദമുനി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ഒരു പാരഗ്രാഫ് ഒന്ന് വായിച്ചേ. ബുക്കുണ്ടോ കയ്യില്? ഞാൻ വായിക്കാം മാതാജി. വസമാതാജി വായിച്ചോളൂ. നാരദമുനി പുരാണാഖ്യാനങ്ങളുമായി ഒഴിച്ചുകൂടാനാവാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാഗവതത്തിൽ അദ്ദേഹത്തെ കുറിച്ച് വിവരിച്ചിരിക്കുന്നു. പൂർവ്വജന്മത്തിൽ അദ്ദേഹം ഒരു ദാസീപുത്രനായിരുന്നു. എന്നാൽ ശുദ്ധഭക്തരുടെ സത്സംസർഗം മുഖേന അദ്ദേഹം ഭക്തിയുത സേവനത്തിൽ പ്രബുദ്ധനായി എന്നു മാത്രമല്ല, അടുത്ത ജന്മത്തിൽ അദ്ദേഹം മറ്റാരോടും തുലനം ചെയ്യാനാവാത്ത തരത്തിൽ പരിപൂർണ വ്യക്തിയുമായി തീർന്നു. മഹാഭാരതത്തിൽ അദ്ദേഹത്തിന്റെ നാമം നിരവധി ഇടങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. അദ്ദേഹം ദേവർഷികളിൽ പ്രധാനിയാകുന്നു. ബ്രഹ്മദേവന്റെ സുതനും ശിഷ്യനുമാകുന്നു. ബ്രഹ്മ പരമ്പരയിലെ ശിഷ്യ ശ്രേണി അദ്ദേഹത്തിൽ നിന്നാണ് വിസ്തൃതമായത്. പ്രഹ്ലാദ മഹാരാജാവ്, ധ്രുവ മഹാരാജാവ് തുടങ്ങിയ അനേകം വിശുദ്ധ ഭഗവത് ഭക്തർക്ക് അദ്ദേഹം ദീക്ഷ നൽകിയിരിക്കുന്നു. വേദസാഹിത്യങ്ങളുടെ രചയിതാവായ വ്യാസദേവനും നാരദമുനി ദീക്ഷ നൽകിയിരിക്കുന്നു. വ്യാസദേവൻ മാധ്വാചാര്യർക്ക് ദീക്ഷ നൽകുകയും അപ്രകാരം മധ്വ സമ്പ്രദായം പ്രപഞ്ചം മുഴുവൻ പ്രചരിക്കുകയും ചെയ്തു. മധ്വ സമ്പ്രദായത്തിൽ ഗൗഡീയ സമ്പ്രദായവും ഉൾപ്പെട്ടിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ മധ്വ സമ്പ്രദായത്തിൽ ഉൾപ്പെടുന്നു. ആകയാൽ ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ തുടങ്ങി മധ്വൻ, ചൈതന്യൻ, ഗോസ്വാമിമാർ മുതലായ എല്ലാവരും ഒരേ ശിഷ്യ ശ്രേണിയിൽ ഉൾപ്പെടുന്നു. സ്മരണാതീത കാലം മുതൽ ശ്രീ നാരദൻ നിരവധി രാജാക്കന്മാർക്ക് ഉപദേശം നൽകിയിരിക്കുന്നു. ഗർഭസ്ഥ ശിശുവായ പ്രഹ്ലാദ മഹാരാജാവിനും ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവർക്കും മഹാരാജാവ് യുധിഷ്ഠിരനും ശ്രീ നാരദൻ ശിക്ഷണം നൽകിയതായി ശ്രീമദ് ഭാഗവതത്തിൽ ദർശിക്കാൻ കഴിയുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതാണ് നാരദരെ കുറിച്ചുള്ളത്. ധൗമ്യൻ എന്ന് വെച്ചാല് ഉത്കോചക തീർത്ഥത്തിൽ കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ച ശ്രേഷ്ഠനും പാണ്ഡവ രാജാക്കന്മാരുടെ രാജപുരോഹിതനുമായ ഋഷിയാണ് ധൗമ്യൻ. അദ്ദേഹം പാണ്ഡവരുടെ നിരവധി ധാർമ്മിക ചടങ്ങുകളിൽ സംസ്കാരം അതുപോലെ ഓരോ ഇതിലെ പുരോഹിതനായി വർത്തിച്ചു. ദ്രൗപദിയുടെ വിവാഹ നിശ്ചയവേളയിൽ പാണ്ഡവരിൽ ഓരോരുത്തരുടെയും പുരോഹിതൻ അദ്ദേഹമായിരുന്നു. പാണ്ഡവർ രാജഭ്രഷ്ടരാക്കപ്പെട്ടപ്പോഴും അദ്ദേഹം സന്നിഹിതനായിരുന്നു എന്ന് മാത്രമല്ല, അവർ ചിന്താക്കുഴപ്പത്തിലായ സാഹചര്യങ്ങളിലൊക്കെ അദ്ദേഹം അവരെ ഉപദേശിച്ചിരുന്നു. എപ്രകാരം 1 വർഷം എങ്ങനെ അജ്ഞാതവാസത്തിൽ ഏർപ്പെടണമെന്ന്
അദ്ദേഹമാണ് നിർദ്ദേശിച്ചത്. അക്കാലത്ത് പാണ്ഡവർ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ കർശനമായി പാലിക്കുകയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധാനന്തരം നിർവഹിക്കപ്പെട്ട പൊതു സംസ്കാര കർമ്മ നിർവഹണത്തിലും അദ്ദേഹത്തിന്റെ നാമം പരാമർശിക്കപ്പെട്ടിരുന്നു. അപ്പൊ പ്രധാനിയായിട്ടുള്ളൊരു മുനിയാണ്. മഹാഭാരതത്തിലെ അനുശാസന പർവ്വതത്തിൽ 127 15 16 അദ്ദേഹം മഹാരാജാവ് യുധിഷ്ഠിരന് ധർമ്മത്തെ സംബന്ധിച്ച് സവിസ്തരമായ നിർദ്ദേശങ്ങൾ നൽകി. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ഉചിതമായ ആചാര്യനാണ്. ഗൃഹസ്ഥാശ്രമിക്ക് ഉചിതനായ ഒരു ആചാര്യനാണ്. അദ്ദേഹം ധാരാളം ഉപദേശങ്ങൾ കൊടുത്തു. എന്തെന്നാൽ പാണ്ഡവരെ നേരായ ധർമ്മ പന്ഥാവിലൂടെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു ഗൃഹനാഥനെ ആശ്രമധർമ്മം അഥവാ പ്രത്യേക വർണ്ണത്തിന് അനുയോജ്യമായ തൊഴിൽപരമായ ധർമ്മത്തിന്റെ ശരിയായ പാതയിൽ പുരോഗമനാത്മകമായി വഴി നടത്താൻ ഉദ്ദേശിച്ചുള്ളവയാണ് പുരോഹിതർ. പുരോഹിതര് പറയുന്നത് അനുസരിച്ചാണ് അവര് പ്രവർത്തിക്കുക. പ്രായോഗിക തലത്തിൽ പുരോഹിതനും ആത്മീയ ഗുരുവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഋഷിമാരും സാധുക്കളും ബ്രാഹ്മണരും അത്തരം കർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഉദ്ദേശിച്ചുള്ളവരാകുന്നു. ബാദരായണൻ. സമയമുണ്ടോ? 12 മാതാജി. സമയമുണ്ടോ? 12 മാതാജി. 20 വരെ ഉണ്ടല്ലോ അല്ലേ? അല്ല, ക്ലാസ് 8:30 തുടങ്ങുള്ളൂ. ഇന്ന് പുതിയ ക്ലാസ് തുടങ്ങല്ലേ? അത് 8:30 അതെ. ബാദരായണൻ. വ്യാസദേവന്റെ പേരാണ് ബാദരായണൻ. കൃഷ്ണൻ ദ്വൈപായനൻ, സത്യവതീസുതൻ, പരാശര്യൻ, പരാശരാത്മജൻ, ബാദരായണൻ, വ്യാസദേവൻ. ഇത്രയും പേരുകളാണ് വ്യാസദേവനുള്ളത്. എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. യോദ്ധാവായ പിതാമഹൻ ഭീഷ്മദേവന്റെ പിതാവായ മഹാരാജാവ് ശന്തനുവുമായുള്ള സത്യവതിയുടെ വിവാഹ നിശ്ചയത്തിന് മുമ്പ് മഹാമുനി പരാശരന് സത്യവതിയിലുണ്ടായ പുത്രനാണ് അദ്ദേഹം. മാതാജി ഞാൻ വായിക്കട്ടെ? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. മഹാമുനി പരാശരന് സത്യവതിയിലുണ്ടായ പുത്രനാണ് അദ്ദേഹം. നാരായണന്റെ പ്രബലനായ അവതാരമാകുന്ന അദ്ദേഹം ലോകം മുഴുവൻ വേദവിജ്ഞാനം പ്രചരിപ്പിച്ചു. അതിനാലാണ് വേദപാരായണത്തിന് മുമ്പ്, വിശേഷിച്ചും പുരാണ കഥനത്തിന് മുമ്പ് വ്യാസദേവന് ഉപചാരം അർപ്പിക്കുന്നത്. ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ പുത്രനാണ്. വൈശമ്പായനെ പോലുള്ള ഋഷിമാർ വേദങ്ങളുടെ വിവിധ ശാഖാപഠനത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാകുന്നു. അദ്ദേഹം മഹാഭാരതം എന്ന മഹത്തായ ഐതിഹാസിക മഹാകാവ്യത്തിന്റെയും ഉത്കൃഷ്ട അതീന്ദ്രിയ സാഹിത്യമായ ഭാഗവതത്തിന്റെയും രചയിതാവാകുന്നു. ബ്രഹ്മസൂത്രങ്ങൾ, വേദാന്ത സൂത്രങ്ങൾ അഥവാ ബാദരായണ സൂത്രങ്ങൾ അദ്ദേഹത്താൽ രചിക്കപ്പെട്ടവയാകുന്നു. കഠിന തപശ്ചര്യയിലൂടെ മുനിമാരുടെ മധ്യയുള്ള അത്യന്തം ആദരിക്കപ്പെടുന്ന രചയിതാവായി തീർന്നു അദ്ദേഹം. കലിയുഗത്തിൽ സർവമാന ജനങ്ങളുടെയും നന്മയ്ക്കായി അത്ഭുതകരവും വിപുലവും ശ്രേഷ്ഠവുമായ ഐതിഹാസിക മഹാകാവ്യമായ മഹാഭാരതം രേഖപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിന് താൻ ഉച്ചരിക്കുന്നത് രചിക്കുവാൻ തക്ക പ്രാപ്തിയുള്ള ശക്തനായ ഒരു രചയിതാവിന്റെ ആവശ്യകത അനുഭവപ്പെട്ടു. ഇടതടവില്ലാതെ നിർവിഘ്നം ഉച്ചരിക്കുകയാണെങ്കിൽ രചനാകർമ്മം നിർവഹിക്കാമെന്ന വ്യവസ്ഥയിൽ ശ്രീ ഗണപതി ബ്രഹ്മദേവന്റെ ആജ്ഞയനുസരിച്ച് ആ കർത്തവ്യം ഏറ്റെടുത്തു. അപ്രകാരം ഗണേശദേവന്റെയും വ്യാസദേവന്റെയും കൂട്ടായ പ്രയത്നഫലമായി മഹാഭാരതം രചിക്കപ്പെട്ടു. പിന്നീട് മഹാരാജാവ് ശന്തനുവിനെ വിവാഹം ചെയ്ത തന്റെ മാതാവായ സത്യവതിയുടെ ആജ്ഞപ്രകാരവും മഹാരാജാവ് ശന്തനുവിന്റെ ആദ്യ പത്നിയായ ഗംഗയിലുണ്ടായ മൂത്തപുത്രനായ ഭീഷ്മദേവന്റെ അപേക്ഷ പ്രകാരവും അദ്ദേഹം വ്യാസദേവൻ, ധൃതരാഷ്ട്രർ, പാണ്ഡു, വിദുരർ എന്നീ 3 ഉജ്ജ്വല പുത്രന്മാർക്ക് ജന്മം നൽകി. കുരുക്ഷേത്ര യുദ്ധശേഷവും മഹാഭാരതത്തിലെ എല്ലാ മഹാനായകന്മാരുടെയും മൃത്യുവിന് ശേഷവും വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാകുന്നു മഹാഭാരതം എന്ന ഐതിഹാസിക മഹാകാവ്യം. മഹാരാജാവ് പരീക്ഷത്തിന്റെ പുത്രനായ ജനമേജയ മഹാരാജാവിന്റെ രാജസദസ്സിലാണ് ഇത് ആദ്യമായി വിവരിക്കപ്പെട്ടത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസ്തുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ